ഗൈസ് ഇവനാണ് ട്ടോ മിട്ടു. നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു യെല്ലോ സൈഡ് കൊനൂറാണ്. ഇവൻ അത്യാവശ്യം ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ബേഡാണ്. നമ്മുടെ മേലൊക്കെ പറന്നു വന്നിരിക്കും. അപ്പോൾ ഇവനെ കൂട്ടിന്ന് ഞാൻ അധികം പുറത്തിറക്കണില്ല. പുതിയതായിട്ട് നമ്മുടെ വീടായിട്ട് പരിചയമായിട്ട് വരുന്നുള്ളൂ. ഇവൻ അത്യാവശ്യം സംസാരിക്കും കേട്ടോ. ഇവനെ തന്ന ആൾ പറഞ്ഞത് ഇവൻ അത്യാവശ്യം സംസാരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ കിടന്നവൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അത്ര ക്ലിയർ ആവാറില്ല. മിട്ടു ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. രണ്ടാൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വിളിക്കണോടത്തേക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മിട്ടു കൈ മേടിച്ചേ, കൈ മേടിച്ചേ. ആൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഒരു പ്രധാന ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തലോടിക്കൊണ്ടിരുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്ന നമ്മുടെ കൈയുടെ അടിയിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ കണ്ട ഇങ്ങനെ ഭയങ്കര ക്യൂട്ടായിട്ട് ആളിങ്ങനെ ഇണങ്ങുന്നൊരു ഇങ്ങനെ ഒരു ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എപ്പോഴും തലോടിക്കൊണ്ടിരിക്കണം, അതാണ് ആൾക്ക് ഏറ്റവും ഇഷ്ടം. ഇവൻ്റെ വീഡിയോ വേണമെന്നുള്ള ഒരു കമൻറ്റ് ആയിട്ട് നമുക്ക് ഇവൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് നമ്മുടെ ചാനലിൽ ചെയ്യാം.